ഹായ്, ഗോപൂസ് കിച്ചൺ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യണം. അപ്പോൾ എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വീഡിയോ ഷെയർ ചെയ്യുകയും കമൻറ്റുകൾ എഴുതുകയും ഒക്കെ വേണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും വേണം. വിശ്വേശ്വര ദർശന കര ചലമന തുമകാശി വിശ്വേശ്വര ദർശന കര ചലമന തുമകാശി വിശ്വേശ്വര ദർശന ജപ കിന് ഹോ ബഹു പ്രേമ സഹിത വിശ്വേശ്വര ദർശന ജപ കിന് ഹോ ബഹു പ്രേമ സഹിത കാതി കരുണാണിദാന ജനന മരണ കാസി കാതി കരുണാണിദാന ജനന മരണ കാസി. ഇത് കാശി വിശ്വനാഥധം കോറിഡോർ ആണ്. മണികർണിക ഘട്ടിനടുത്താണ്. നേരിട്ട് നമുക്ക് വിശ്വനാഥ ക്ഷേത്രം കാണാം. ഗംഗയിൽ നിന്ന് നേരിട്ട് ക്ഷേത്രത്തിലേക്ക് പോകാനുള്ള കോറിഡോറാണിത്. ഇത് നരേന്ദ്രമോദിജി കഴിഞ്ഞ വർഷം ഉദ്ഘാടനം ചെയ്തതാണ്. നേരിട്ട് ഗംഗയിൽ സ്നാനം കഴിഞ്ഞ് ക്ഷേത്രത്തിലേക്ക് പോകാനുള്ള സൗകര്യത്തിന് വേണ്ടിയാണ് ഇത് നിർമ്മിച്ചെടുത്തിരിക്കുന്നത്. ഗംഗാതരംഗരമണീയ ജടാകലാപം ഗൗരീ നിരന്തര വിഭൂഷിത വാമഭാഗം നാരായണ പ്രിയമനംഗമദാവഹാരം വാരാണസി പുരപതി ഭജ വിശ്വനാഥം. കാശി വിശ്വനാഥ ക്ഷേത്രത്തിലെ സ്വർണ ഗോപുരമാണ് കാണുന്നത്. അകത്ത് കയറി വീഡിയോഗ്രാഫി ഒന്നും അലൗഡ് അല്ല. അതിനുശേഷം ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റിയിലേക്ക് പോയി. അതിൻ്റെ കവാടമാണിത്. ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റിയുടെ ക്യാമ്പസിൽ ഞങ്ങൾ ചുറ്റിക്കറങ്ങി നടക്കുന്നതിൻ്റെ വീഡിയോയാണ്. അവിടെ ചെന്ന് ചായയൊക്കെ കുടിച്ച് എല്ലാവരും ഇങ്ങനെ ഒന്ന് റിലാക്സ് ചെയ്ത് പരിസരമെല്ലാം കണ്ട് നടക്കുകയാണ്. വളരെ വിസ്തൃതിയിലുള്ള ഒരു കോമ്പൗണ്ടാണ് അത്. അവിടെ എല്ലാ ഫാക്കൽറ്റികളും ഉണ്ട്, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും ഉണ്ട്. അതിവിശാലമായ ആ ഒരു ക്യാമ്പസ് കണ്ടപ്പോഴത്തേക്ക് ഇവിടെ ഒന്ന് പഠിച്ചാൽ കൊള്ളായിരുന്നു എന്നൊരാഗ്രഹം തോന്നാതിരുന്നില്ല. അവിടെയൊക്കെ പഠിക്കുക എന്ന് പറയുന്നത് നമുക്ക് വളരെ അഭിമാനകരമായ ഒരു കാര്യമാണല്ലോ. അവിടെ അഡ്മിഷൻ കിട്ടുകയും പഠിക്കുക എന്നൊക്കെ പറയുകയും ചെയ്യുന്നത് അവിടെ ഒരു അഭിമാനമാണ്. മാത്രമല്ല, നല്ല മിടുക്കരായ സമർത്ഥരായ വിദ്യാർത്ഥികൾക്ക് മാത്രമേ അവിടെ പഠിക്കാനുള്ള യോഗ്യത ഉള്ളൂ എന്നുള്ളതും കൂടെ നമ്മൾ ഓർക്കേണ്ടതാണ്. 1916 ഫെബ്രുവരി 4 പണ്ഡിറ്റ് മദൻമോഹൻ മാളവിയാണ് ഈ യൂണിവേഴ്സിറ്റി സ്റ്റാർട്ട് ചെയ്ത്. ഇപ്പോൾ 106 വർഷങ്ങളായി ഇത് നിലനിൽക്കുന്നു. ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റിയുടെ ക്യാമ്പസിലുള്ള ഒരു വിശ്വനാഥ ക്ഷേത്രമാണ് അത്. അവിടെ ദർശനം ചെയ്തു ഞങ്ങൾ. വളരെ പ്രസിദ്ധമായ ബനാറസി പാനാണിത്. ബനാറസ് പാനും ഒക്കെ എൻജോയ് ചെയ്ത് ഒരാൾ പാട്ടും ഒക്കെ പാടി വരുന്നുണ്ട്. ക്ഷീരസാഗർ എന്നത് വാരാണസിയിൽ സ്വീറ്റ്സ് കിട്ടുന്ന ഒരു വലിയ കമ്പനിയാണ്. വളരെയധികം അസോർട്ടഡ് ആയിട്ടുള്ള സ്വീറ്റുകൾ അവിടെ ലഭ്യമാണ്. കാശിയിലെ കാര്യങ്ങൾ ഞങ്ങൾ യഥാർത്ഥമായിട്ട് ഇവിടെ കാണിക്കുകയാണ് ചെയ്യുന്നത്. ഞങ്ങൾ എല്ലാവരും കൂടി ഗംഗാസ്നാനത്തിനായിട്ട് ഒരുങ്ങി ഇറങ്ങുന്നതാണ്. താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് നമ്മൾ ഇറങ്ങി വരുന്നു. വളരെ ഫ്രീ ആയിട്ട് നമുക്ക് റോഡുകളിൽ കൂടെ സഞ്ചരിക്കാം. അങ്ങനെ ഞങ്ങൾ
ആ കേദാർഘട്ടിലേക്ക് സ്നാനത്തിനായിട്ട് പോകുന്നു. വാരാണസിയും അതിൻ്റെ പരിസര പ്രദേശങ്ങളും എപ്പോഴും ചലനമാണ്. ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയും കച്ചവടങ്ങളും ധാരാളം ആളുകൾ തിങ്ങി നടക്കുന്ന സ്ട്രീറ്റുകളാണ്. ഞങ്ങൾ കേദാർഘട്ടിലേക്കാണ് സ്നാനത്തിനായി പോയത്. അവിടെ ഒരു ക്ഷേത്രവുമുണ്ട്, കേദാർനാഥൻ്റെ ക്ഷേത്രമുണ്ട്. അത് ശിവനാണ്, അത് ശങ്കരാചാര്യൻ പ്രതിഷ്ഠിച്ച ശിവനാണെന്ന് പറയപ്പെടുന്നു. ഇത് ഞങ്ങൾ അവിടെ എത്തിയിരിക്കുന്നു, കേദാർഘട്ടിലെത്തിയിരിക്കുന്നു. എല്ലാവരും സ്നാനത്തിനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. ഗംഗാനദി വിശാലമായിട്ട് നമുക്ക് കാണാം. ഒരു കടൽ പോലെ പരന്നു കിടക്കുന്ന നദി നമ്മളിൽ അത്ഭുതമുണർത്തുന്ന ഒരു നദി തന്നെയാണ്. ഇതാ എല്ലാവരും ഇറങ്ങി വരുന്നു. സ്നാനം ചെയ്യുവാനായിട്ട് ധാരാളം ആളുകൾ അവിടെ എല്ലാം ഉണ്ടായിരുന്നു. ധാരാളം ഘട്ടുകളുണ്ട്, എല്ലാ സ്ഥലവും ആളുകളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഇത് ഹരിചന്ദ്രഘട്ടാണ് ഈ കാണുന്നത്. ഇതും ഒരു മണികർണിക ഘട്ട് പോലെ തന്നെ ക്രിമേഷൻ നടത്തുന്ന ഒരു സ്ഥലം തന്നെയാണ് ഹരിചന്ദ്രഘട്ട് എന്ന് പറയുന്നത്. ഹരിചന്ദ്ര മഹാരാജാവിൻ്റെ കഥ എല്ലാവർക്കും അറിയാവുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതം അദ്ദേഹം എങ്ങനെ ചിലവഴിച്ചു എന്നറിയാമല്ലോ. ഒരു ദിവസം അനേകം മൃതശരീരങ്ങളാണ് ഇവിടെ ദഹിപ്പിക്കുന്നത്. പണ്ടത്തെ കാശിയുടെ രൂപം എനിക്കറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് വാരാണസി അല്ലെങ്കിൽ കാശിയിൽ ചെല്ലുന്നത്. ഇപ്പോഴവിടെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് കാണപ്പെട്ടത്. പണ്ട് പോയവരൊക്കെ പറയുന്നുണ്ട് വളരെയധികം മലിനമായിരുന്നു പരിസരമെന്ന്. പക്ഷേ ഇപ്പോൾ വളരെ ക്ലീനാണ്. നമ്മൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ അവിടെ സ്നാനം ചെയ്യാൻ സാധിക്കും. ഇടതടവില്ലാതെ ആളുകൾ ഇങ്ങനെ ബോട്ടിങ്ങിന് പോകുന്നുണ്ട്. അവർക്ക് ഉച്ച സമയമെന്നോ രാവിലെയെന്നോ ഒന്നും പ്രശ്നമല്ല. എപ്പോഴും ഇങ്ങനെ ആളുകൾ പോയിക്കൊണ്ടിരിക്കുന്നു. ഇതാ നമ്മൾ പ്രയാഗ്രാജിൽ കണ്ട സൈബീരിയൻ കൊക്കുകളെ ഇവിടെയും കാണാം. ഇതാ നല്ല രണ്ട് തട്ടുകളുള്ള ബോട്ടുകളുണ്ട്. വിദേശ സഞ്ചാരികളെ ആകർഷിക്കുവാനായിട്ട് ഡെക്കറേറ്റ് ചെയ്ത ബോട്ടുകളുണ്ട്. അങ്ങനെ പലതും നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഗംഗയിലെ ജലം ഗംഗോത്രി എന്ന് പറയുന്ന ഗ്ലേഷ്യറിൽ നിന്നാണ് വരുന്നത്. എപ്പോഴും ശുദ്ധമായ ജലമാണ് ഗംഗയിലെ, അതുകൊണ്ടാണ് പവിത്രം എന്ന് പറയുന്നത്. ഈ ഗ്ലേഷ്യറിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളം മാലിന്യങ്ങളെ തള്ളി മുൻപോട്ട് കൊണ്ടുപോകുന്നു. ഗംഗാനദി ചെന്ന് ചേരുന്നത് ബംഗാൾ ഉൾക്കടലിലാണ്, ബേ ഓഫ് ബംഗാളിലാണ്. അതുകൊണ്ട് അതിനെ ഗംഗാസാഗർ എന്ന പേരാണ് സംസ്കൃതത്തിൽ പറയുന്നത്. വാരാണസി, കാശി എന്നും ബനാറസ് എന്നും ഉള്ള വിളിപ്പേരുകളിൽ അറിയപ്പെടുന്ന ഒരു പട്ടണമാണ് ഗംഗാനദിയുടെ തീരത്തുള്ള പട്ടണം. സിറ്റി ഓഫ് ലൈറ്റ്സ് എന്നും ഇതിന് പറയപ്പെടുന്നു. ഗംഗയുടെ തീരത്തുള്ള ഈ പട്ടണം ലോകത്തിലെ തന്നെ ഏറ്റവും പഴക്കമേറിയ സിറ്റിയാണ്. ഞങ്ങൾ ഗംഗയിൽ സ്നാനം ചെയ്യുന്നു. ഗംഗാനദിയുടെ ഇടത്തെ കരയിലാണ് ഈ പട്ടണം. ഏഴ് പ്രധാനപ്പെട്ട ഹിന്ദുക്കളുടെ ഏഴ് പ്രധാനപ്പെട്ട പവിത്ര പുണ്യ നഗരികളിൽ ഒന്നാണ് വാരാണസി. ഗംഗാസ്നാനം കഴിഞ്ഞ് ഞങ്ങൾ കേദാർനാഥ ടെമ്പിൾ, അവിടെ ഒരു ക്ഷേത്രമുണ്ടെന്ന് പറഞ്ഞല്ലോ, അവിടെ ദർശനം നടത്തി. എല്ലാവരും ദർശനം കഴിഞ്ഞിരിക്കുന്നു. വിദേശികളെ ആകർഷിക്കാനായിട്ട് രണ്ട് നിലയുള്ള ബോട്ട്, അതാണ് കണ്ടത്. എല്ലാവരും ദർശനം കഴിഞ്ഞ് വരികയാണ്. ഈ പുണ്യയാത്രകളിൽ ഞങ്ങളെ കൊണ്ട് ഏറ്റവും ലളിതമായ ജീവിതം നയിക്കുവാൻ കഴിഞ്ഞു എന്നുള്ളതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. ജീവിതത്തിലെ പ്രാരബ്ധങ്ങളും കെട്ടുപാടുകളും ഒന്ന് ഒതുക്കി വെച്ചിട്ട് 10 ദിവസത്തേക്ക് ഞങ്ങൾ യഥാർത്ഥമായ ഒരു ജീവിതം ആയിരുന്നു അവിടെ ജീവിച്ചത്. ബ്രോൺസ് ഏജിൽ തന്നെ മതപരമായും സാംസ്കാരികമായും പ്രവർത്തനങ്ങൾ നടന്ന പട്ടണമായിരുന്നു ആണ് കാശി. ഒരുപക്ഷെ ഇന്ത്യയിലെ പുരാതനമായ സിറ്റിയാണ്. ഇന്ത്യൻ വേദ സംസ്കാരത്തിൻ്റെ ഉറവിടമാണ് വാരാണസി. ഋഗ്വേദത്തിൽ വാരാണസിയെപ്പറ്റി പ്രതിപാദിക്കുന്നുണ്ട്. ഓം ഭൂർഭുവ സ്വഹ തത്സവിതുർവരേണ്യം ഭർഗോദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ഓം ഭൂർഭുവ സ്വഹ. രണ്ട് ബോട്ടുകൾ വരുന്ന എത്ര മനോഹരമായ കാഴ്ചയാണെന്ന് നോക്കൂ. നമുക്ക് തോന്നും ഒരു ബോട്ടാണ് വരുന്നത്, നല്ല അടുത്തടുത്ത് രണ്ട് ബോട്ടുകൾ വന്ന് അത് രണ്ട് വഴിയിലേക്ക് പിരിഞ്ഞു പോകുന്നു. ഇങ്ങനെ അനേകം കാഴ്ചകൾ ഗംഗാനദിയിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അവിടെ നിന്ന് കഴിഞ്ഞാൽ ഇവിടെ അസി വരുണ എന്ന് പറഞ്ഞ രണ്ട് നദികൾ വന്ന് ചേരുന്ന സ്ഥലമാണ്. ഗംഗാനദിയിൽ വന്ന് ചേരുന്ന സ്ഥലമായതുകൊണ്ടാണ് ഈ പട്ടണത്തിന് വാരാണസി എന്ന പേര് വന്നത്. അസി നദി ഇവിടെ ഉത്ഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ദുർഗാദേവി സുംബാൻ സുംബന്മാരെ വധിച്ച ശേഷം വാളെറിഞ്ഞ സ്ഥലത്ത് നിന്ന് ഒരു നദി ഉത്ഭവിച്ചു. അതാണ് അസി നദി എന്നാണ് പറയുന്നത്. അതാ നോക്കൂ, ആ ബോട്ടുകൾ രണ്ടു വഴിയിലേക്ക് പിരിഞ്ഞു പോകുന്നത്. അടുത്ത ബോട്ട് വരുന്നു, ഹൈലി ഡെക്കറേറ്റഡ് ആയിട്ടുള്ളവരെണ്ണം. അത് ബ്രസീലിൽ നിന്ന് വന്ന കുറേ യാത്രക്കാരാണ് അതിൻ്റെ മുകളിലത്തെ തട്ടിലിരിക്കുന്നത്. അവരുമായിട്ട് ഞങ്ങൾ പരിചയപ്പെടുകയും ചെയ്തു. അവർ ഇന്ത്യ എക്സ്പ്ലോർ ചെയ്യാൻ വന്നതാണെന്നാണ് പറഞ്ഞത്. അവർ പറയുന്നത് അവർക്ക് ഏറ്റവും പ്രധാനമായിട്ട് കാണേണ്ട സിറ്റി ആയിരുന്നു വാരാണസി. ഗംഗാനദിയിലൂടെയുള്ള ഒരു ബോട്ടിംഗ് അവർ സ്വപ്നം കണ്ടതാണെന്നാണ് അവർ ഞങ്ങളോട് പറഞ്ഞത്. ഇന്ത്യക്കാർ ഇന്ത്യയെക്കുറിച്ച് പഠിച്ചതിൽ കൂടുതലാണ് ഈ വിദേശികൾ ഇന്ത്യയെക്കുറിച്ച് പഠിച്ചിരിക്കുന്നതെന്ന് അവരുടെ ഓരോ സംഭാഷണത്തിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. നമ്മൾ ഹിന്ദുക്കൾ അവശ്യം പോയി ദർശനം നടത്തേണ്ടതും അതുപോലെ തന്നെ സ്നാനം ചെയ്യേണ്ടതുമായ ഒരു നദിയാണ് ഗംഗാനദി. ദർശനം നടത്തേണ്ടതാണ് വിശ്വനാഥനെ ഒരിക്കലെങ്കിലും ജീവിതത്തിൽ, കാരണം നമ്മുടെ പവിത്രമായ സ്ഥലമാണത്. ഒരു പഴഞ്ചൊല്ല് തന്നെ ഇങ്ങനെയല്ലേ, വെളുത്തേടൻ്റെ അലക്കൊഴിഞ്ഞിട്ട് കാശിക്ക് പോകാൻ സമയമില്ല എന്ന് പറയും. നമ്മുടെ പ്രാരബ്ധങ്ങൾ കഴിഞ്ഞ് കാശിയിൽ പോകാനിരുന്ന് അത് നടക്കില്ല. കാശിക്കായിട്ടൊരു പോക്ക് പോകുക, അതേ നടക്കുകയുള്ളൂ. വൈകുന്നേരം ഗംഗയിലൂടെ ഒരു ബോട്ടിങ്ങിനും ഗംഗ ആരതിക്കുമായിട്ട് ഓരോരുത്തരായിട്ട് ഘട്ടിലേക്ക് വരുന്നു. കാശി വിശ്വനാഥ ക്ഷേത്രം നിൽക്കുന്ന സ്ഥലം വിശ്വനാഥ ഗലി എന്ന് അറിയപ്പെടുന്നു. ക്ഷേത്രം ഗംഗാനദിയുടെ പടിഞ്ഞാറൻ തീരത്താണ്. 12 ജ്യോതിർലിംഗങ്ങളിൽ ഒന്നാണ് അത്. ഭഗവാൻ വിശ്വനാഥനെന്നും വിശ്വേശ്വരനെന്നും ഇവിടെ അറിയപ്പെടുന്നു. ഇതിൻ്റെ അർത്ഥം ലോർഡ് ഓഫ് ദി യൂണിവേഴ്സ് എന്നാണ്. പല പ്രാവശ്യം വൈദേശിക ശക്തികളാൽ നശിപ്പിക്കപ്പെട്ട കാശി വിശ്വനാഥ ക്ഷേത്രം ഇപ്പോഴത്തെ സ്ഥിതിയിൽ പണിതത് അഹല്യാബായി ഹോൾക്കാർ എന്ന് പറയുന്ന ഇൻഡോറിലെ രാജ്ഞിയാണ്. അതിനുശേഷം മഹാരാജ രഞ്ജിത് സിംഗ് അതിൻ്റെ ഗോപുരങ്ങൾ മകുടങ്ങളെല്ലാം സ്വർണം പൂശിച്ചു. ഗംഗാനദീ തീരത്ത് ധാരാളം ഘട്ടുകൾ ഉണ്ട്. ഘട്ടുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നദീതീരത്തേക്ക് ഇറങ്ങാനുള്ള കൽപ്പടവുകളാണ്. അത് യഥാർത്ഥത്തിൽ 64 ഘട്ടുകളാണുള്ളത്. ഇപ്പോൾ 80 ചില്വാനമുണ്ട്. പിന്നീട് പണി കഴിപ്പിച്ചതാണ് അതെല്ലാം തന്നെ. 5 പ്രധാനപ്പെട്ട ഘട്ടുകളാണ് പൗരാണികമായ ഘട്ടുകളായി അറിയപ്പെടുന്നത്. കാശി വിശ്വനാഥ ക്ഷേത്ര ദർശനവും ഗംഗാസ്നാനവും ഒരു വ്യക്തിക്ക് മോക്ഷം അഥവാ ലിബറേഷനിലേക്കുള്ള മാർഗമായി കാണുന്നു. അതുകൊണ്ട് ലോകത്തിലുള്ള ഹിന്ദുക്കൾ ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ വരുവാനായിട്ട് ശ്രമിക്കുന്നു. കാശി ദർശനത്തിന് തുടർച്ചയായി തമിഴ്നാട്ടിലെ രാമേശ്വരം ക്ഷേത്രത്തിലും പോയി ഗംഗാതീർത്ഥ അഭിഷേകം ചെയ്ത് അവിടെ നിന്ന് അല്പം മണ്ണ് തിരിച്ചു കൊണ്ടുവരണം എന്നുള്ളതാണ് വിശ്വാസം. വൈകുന്നേരം ഞങ്ങൾ ഗംഗയിൽ കൂടി ഒരു ബോട്ടിങ്ങിനായി പുറപ്പെടുന്നു. അതിനുശേഷം ഗംഗാ ആരതിയും കണ്ടാണ് ഞങ്ങൾ മടങ്ങിയത്. ഗംഗയിൽ കൂടിയുള്ള ബോട്ടിങ് അനിർവചനീയമായ ഒരു അനുഭവമാണ്. അത് പറയാതിരിക്കാൻ കഴിയുന്നില്ല. നല്ല ഇളം കാറ്റ്, തണുത്ത കാറ്റിങ്ങനെ വീശുന്നുണ്ട്. നമ്മളിങ്ങനെ ഓരോ ഘട്ടുകളും കണ്ടു കണ്ട് പോകുമ്പോഴത്തേക്ക് ഉണ്ടാകുന്ന ഒരു നിർവൃതി പറഞ്ഞറിയിക്കാൻ വയ്യാത്തതാണ്. അത് അനുഭവിച്ച് തന്നെ അറിയണം. അവിടെ പോവുകയും ഇതൊക്കെ അനുഭവിക്കുകയും വേണം. ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും വാരാണസി വിസിറ്റ് ചെയ്യണം. ധാരാളം സമ്പത്തുള്ള അനേകം പേര് ഈ ലോകത്തുണ്ട്. പക്ഷേ ഇതൊക്കെ ഒരു യോഗമാണ്. ഞങ്ങൾ ഗംഗാനദിയിലൂടെ ഞങ്ങളുടെ യാത്ര തുടരുന്നു. സുഗമമായ ബോട്ട് യാത്രയ്ക്ക് വേണ്ടി തോണിക്കാരൻ അതിന് വേണ്ട അറേഞ്ച്മെൻറ്റുകളൊക്കെ ചെയ്യുന്നു. എല്ലാവരെയും അലൈൻമെൻറ്റിൽ ഇരുത്തുകയും അതുപോലെ ലൈഫ് ജാക്കറ്റ് നൽകുകയൊക്കെ ചെയ്യുന്നു. എല്ലാവർക്കും ഒന്നും ലഭിച്ചില്ല കേട്ടോ. ഞങ്ങൾക്ക് 2-3 പേർക്ക് ലൈഫ് ജാക്കറ്റ് കിട്ടിയില്ല. കുഴപ്പമൊന്നുമില്ല, ഞങ്ങളങ്ങനെ അങ്ങ് പോയി. പോകുന്ന വഴിക്ക് നമ്മൾ ഗംഗാതീരത്തുള്ള ഘട്ടുകളൊക്കെ കണ്ടുകൊണ്ടാണ് ഇങ്ങനെ പോകുന്നത്. അപ്പോൾ അത് നല്ല രസമായിരുന്നു യാത്ര. അത് ആ ഓളങ്ങൾ കണ്ടോ, എന്ത് സ്പീഡിലാണ് ഗംഗ ഒഴുകുന്നത്. അനേകം ബോട്ടുകൾ ഞങ്ങളുടേതുപോലെ തന്നെ ഞങ്ങളുടെ ചുറ്റിനു കൂടെ ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു. അനേകം ബോട്ടുകൾ ആ സമയത്ത് എല്ലാവരും നല്ല റഷാണ് അവിടെ. എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ഗംഗാ ആരതി കാണുവാനും കൂടിയായിട്ട് ബോട്ടിങ്ങും ഗംഗാ ആരതിയും കൂടെ വൈകുന്നേര സമയങ്ങളിൽ അവരെ സെലക്ട് ചെയ്യും. അതുകൊണ്ട് ധാരാളം ആളുകൾ ബോട്ടിൽ അവിടെ ഉണ്ടായിരുന്നു. ആ ഓരോ ഘട്ടുകളിലും ലൈറ്റുകളൊക്കെ ഇട്ട് പ്രകാശപൂരിതമായി. ഇതാ ഞങ്ങൾ മുൻപോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നു.
विश्वाहारम् योगी नृत्याय गम्यम् वन्दे विष्णुं भवभयहरं सर्वलोकैकनादं मेघश्यामं पीतकौशेयवासं श्रीवत्सान्तं कौत्सुकोल्लासिदाङ्गं पुण्यवेलं पुण्डरीकायदाशं विष्णुं वन्दे सर्वलोकैकनादं सशङ्खचक्रं सकीर्तिकुण्डलं सवीरवस्त्रं सरसीरुवेषणं सहारवक्षस्थलशोभिवस्तुभं नमामि विष्णुं शिरसा चतुर्भुजं नमः सहस्रनाम्ने पुरुषाय सत्त्वदे ബോട്ട് യാത്രയിലുടനീളം ഘട്ടുകളെ കുറിച്ചുള്ള വിവരങ്ങൾ ഞങ്ങൾക്ക് നൽകുന്നുണ്ടായിരുന്നു. ആ ലൈറ്റുകൾ ഇട്ടിരിക്കുന്നതെല്ലാം ഓരോ ഘട്ടുകളാണ്. ഏറ്റവും തെക്കുവശത്തുള്ള ഘട്ടാണ് ആസിഘട്ട്. അസിഘട്ടിൻ്റെ കാര്യമാണ് ഞാൻ കുറച്ചു മുമ്പ് ദുർഗാദേവിയുടെ കഥയുമായി ബന്ധപ്പെടുത്തി പറഞ്ഞത്. അതുപോലെ തന്നെ രുദ്രഭഗവാൻ പരമശിവൻ്റെ മറ്റൊരു രൂപമാണ് രുദ്രഭഗവാൻ. ഈ സ്ഥലത്ത് വെച്ച് 80 അസുരന്മാരെ വധിച്ചു. അതുകൊണ്ട് ഈ ഘട്ടിന് അസിഘട്ട് എന്ന പേര് വന്നു എന്നും മറ്റൊരു ഐതിഹ്യം. ഹിന്ദിയിൽ അസി എന്ന് പറഞ്ഞാൽ 80 എന്നാണ് അർത്ഥം. ഏകാദശി, ലൂണാർ ആൻഡ് സോളാർ എക്ലിപ്സ്, മകരസംക്രാന്തി, ഈ ദിവസങ്ങളിലൊക്കെ ധാരാളം ആളുകൾ ഇവിടെ വന്ന് ഗംഗയിൽ സ്നാനം ചെയ്യുന്നു. അത് പവിത്രമായി അവർ കണക്കാക്കുന്നു. മഹാശിവരാത്രി, ഗംഗാ മഹോത്സവം ഒക്കെ വളരെ തിരക്കേറിയ സമയങ്ങളാണ്. കൂടുതൽ ഘട്ടുകളും പൂജകൾക്കും സ്നാനങ്ങൾക്കും വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ രണ്ട് ഘട്ടുകൾ, മണികർണിക ഘട്ട്, ഹരിചന്ദ്ര ഘട്ട്, ഇവ ക്രിമേഷന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്നു. മിക്ക ഘട്ടുകളും 18 നൂറ്റാണ്ടിൽ മറാഠ രാജാക്കന്മാർ, മഹാരാജാസ് ഓഫ് ബനാറസ് ഒക്കെ നിർമ്മിച്ചതാണ്. എല്ലാ ഘട്ടുകളിലേക്കും ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ദശാശ്വമേധ ഘട്ട്. ഇത് ഇവിടെ വിശ്വനാഥ ക്ഷേത്രത്തിന് വളരെ അടുത്തുള്ള ഒരു ഘട്ടാണിത്. ഇവിടെ ബ്രഹ്മാവ് 10 അശ്വമേധയാഗങ്ങൾ നടത്തിയതായി പറയപ്പെടുന്നു. മണികർണിക ഘട്ടിന് ആ പേര് വരാൻ കാരണം സതീദേവിയും പരമശിവനും പോകുന്ന വഴിക്ക് സതീദേവിയുടെ ഇയർ റിങ്സ് അവിടെ നഷ്ടമായി. അതുകൊണ്ടാണ് മണികർണിക എന്ന പേര് വന്നത് എന്നാണ് പറയുന്നത്. ഈ കാണുന്ന ദശാശ്വമേധ ഘട്ടാണ് അവിടെയും അതുപോലെ അസിഘട്ടിലും ഒക്കെയാണ് പ്രധാനമായും ഗംഗാ ആരതി നടക്കുന്നത്. നമ്മളിപ്പോഴ് ദൂരെ കൂടാണ് ബോട്ടിൽ ഇങ്ങനെ പോകുന്നത്. അതിങ്ങനെ കണ്ട് കണ്ട് അങ്ങോട്ട് പോയിട്ട് തിരിച്ച് നമ്മൾ വരും. ഘട്ടുകളുടെ അടുത്തുകൂടി നമ്മൾ വരും, ഒന്ന് കറങ്ങി വരും. വരുമ്പോഴാണ് നമ്മൾ ആരതിക്കായിട്ട് പോകുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ അങ്ങോട്ടുള്ള യാത്രയാണ്. കുറേ ദൂരം പോയിട്ട് തിരിച്ച് നമ്മൾ വരും. നേരെ സന്ധ്യ വയങ്ങി തുടങ്ങിയിരിക്കുന്നു. ആ പ്രകാശമാനമായ ഭാഗങ്ങളൊക്കെ ഇതാ ഒരു മാല പോലെ നമുക്ക് ചുറ്റിനും കാണാം. ഘട്ടുകൾ ഇങ്ങനെ കാണാം. അപ്പോഴേ ഇനിയും ഗംഗാ ആരതിക്കുള്ള സമയം അടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നേരെ പോയിട്ട് തിരിച്ച് ഘട്ടുകളുടെ അടുത്തേക്ക് വന്ന് ആരതി കാണാനുള്ള സൗകര്യം അവർ ചെയ്തു തരികയാണ്. सभी लोग नमस्कार कर लीजिए माता जी के नाम से। चलते भाई आरो अरियाला पंडे हमने सालम मार के वेचे ആണോ അറിഞ്ഞില്ല. എല്ലാം രഹസ്യമായിട്ടാണ് നടന്നത്. ഞാനിങ്ങനെ കണ്ടു മൂന്നാല് കുറെ കണ്ടിന്റെ പേരൊക്കെ. തുടക്കത്തിൽ കാണിച്ച കാശി വിശ്വനാഥ ഡാം കോറിഡോർ ആണത്. രാത്രിയിലെ ഉള്ള ദൃശ്യമാണ് ഇത്. അത് മണികർണിക ഘട്ടിന് തൊട്ടടുത്താണ്. നമുക്ക് തൊട്ടപ്പുറത്തായിട്ട് മണികർണിക ഘട്ട് കാണാൻ സാധിക്കും. ഇത് ദാ തൊട്ടപ്പുറത്ത് കാണാം മണികർണിക ഘട്ട്, വലത്ത് വശത്തായിട്ട്. അത് അവിടെ
ക്രിമേഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. ദിവസത്തിൽ 400 ബോഡിയെങ്കിലും അവിടെ ക്രിമേഷൻ നടത്തും. ഒരു ദിവസത്തിൽ 24 മണിക്കൂറും ഇവിടെ സംസ്കാര ചടങ്ങുകൾ നടക്കുന്നു. ഇവിടെ സംസ്കാരം ചെയ്തു കഴിഞ്ഞാൽ പുനർജന്മമില്ല, മോക്ഷമാണ് എന്നാണ് ഹിന്ദുക്കളുടെ പൊതുവെയുള്ള വിശ്വാസം. ഇത് ഓൾഡസ്റ്റ് ഘട്ടാണ്. 500 ഗുപ്ത ഇൻസ്ക്രിപ്ഷനിൽ ഇതിനെപ്പറ്റി പറയുന്നുണ്ട്. ഒരു ജീവിതത്തിൻ്റെ അവസാനവും മറ്റൊരു ജീവിതത്തിലേക്കുള്ള വഴിയുമാണ് ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. കർമ്മത്തിനനുസൃതമായി നമ്മൾ ജന്മമെടുക്കുന്നു. ഒരു ജന്മത്തിന് ശേഷം മറ്റൊരു ജന്മം, അങ്ങനെ അത് ആവർത്തിക്കുന്നു. ആ ആവർത്തനത്തിൽ നിന്ന് മുക്തി കിട്ടുക ഇവിടെയുള്ള ക്രിമേഷനിൽ കൂടെ സാധ്യമാകുന്നു എന്ന് പൊതുവെ ഹിന്ദുക്കൾ വിശ്വസിക്കുന്നു. അസിഘട്ട്, ദശാശ്വമേധ ഘട്ട്, മണികർണിക ഘട്ട്, പഞ്ചഗംഗാ ഘട്ട്, രാജേന്ദ്രപ്രസാദ് ഘട്ട്, ആദികേശവ ഘട്ട്, ഇതൊക്കെയാണ് പൗരാണികമായ ഘട്ടുകളായി കണക്കാക്കുന്നത്. മറ്റ് ഘട്ടുകളെക്കുറിച്ചൊക്കെ വിവരിച്ച് ആ വിവരണമൊക്കെ കേട്ട് ഞങ്ങൾ വന്നെങ്കിലും ഞങ്ങൾക്ക് മണികർണിക ഘട്ടിലെത്തിയപ്പോൾ വളരെ ദുഃഖം തോന്നി. സന്തോഷവും സങ്കടങ്ങളും ഇടകലർന്ന ഒരു യാത്ര എന്ന് വേണമെങ്കിൽ ഇതിന് പറയാം. സന്തോഷത്തോടൊപ്പം വളരെയധികം സങ്കടവും ഉണ്ടായി. ഞങ്ങൾ ദൂരെ കൂടെ അങ്ങോട്ട് പോയിട്ട് ഘട്ടുകളുടെ അടുത്തുകൂടാണ് തിരിച്ചു വന്നിരിക്കുന്നത്. ആ അടുത്ത് കാണാം ഘട്ടുകൾ ഓരോന്നും, നമുക്ക് അടുത്ത് കണ്ടിങ്ങനെ വരാം. അവിടെ 3-4 ഘട്ടുകളിൽ ഈ ഗംഗാഹരതിക്കുള്ള അറേഞ്ച്മെൻ്റ് എല്ലാം കണ്ടു. ഇങ്ങനെ നമ്മളെ കണ്ടു വന്നിട്ട് നമ്മളൊരു സ്ഥലത്ത് വന്നിട്ട് ഗംഗാഹരതി കാണാനുള്ള ഭാഗത്ത് കൊണ്ടുവന്ന് സൗകര്യപ്രദമായ ഒരു സ്ഥലത്ത് വന്ന് നമ്മളുടെ ബോട്ട് അവിടെ അടുപ്പിക്കുകയായിരുന്നു ചെയ്തത്. അവിടെ ഇരുന്നുകൊണ്ട് ഞങ്ങൾ ഗംഗാഹരതി ദർശിക്കുന്ന ആ ഭാഗത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. അത് ഗംഗാഹരതിക്കുള്ള ഭാഗമാണ്. എല്ലാ ഘട്ടുകളും കണ്ടുകൊണ്ടാണ് ഞങ്ങൾ വന്ന. ഘട്ടുകളുടെ മാത്രം ഒരു വീഡിയോ എടുക്കേണ്ടതായിട്ട് വരും, അത്രയ്ക്ക് വേണ്ടിയുണ്ട്. നമ്മൾ മൊത്തത്തിലിപ്പം വാരാണസിയുടെ പ്രധാനപ്പെട്ട നമ്മൾ കാര്യങ്ങളാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ അതാ ഞങ്ങൾ സന്ധ്യയ്ക്കുള്ള ഗംഗാഹരതിക്ക് വന്ന് നിൽക്കുന്നു. അനേകം ബോട്ടുകൾ ഇങ്ങനെ തീരത്തോട്ട് അടുപ്പിച്ച് നിർത്തിയിട്ടുണ്ട്. പല സ്ഥലങ്ങളിലായിട്ട് ഉണ്ടല്ലോ ഗംഗാഹരതി. അപ്പോൾ ഓരോ ഭാഗത്തായിട്ട് കുറേ ബോട്ടുകൾ വീതം ഇങ്ങനെ അടുപ്പിച്ചിട്ടുണ്ട്. അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, സമയമാകുന്നേ ഉള്ളൂ. ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്ന രണ്ട് ഭാഗത്തായിട്ട് ഇതേ കാണാം. രണ്ട് ഭാഗത്തായിട്ട് ഗംഗാഹരതിക്കുള്ള സജ്ജീകരണങ്ങൾ ചെയ്തു വച്ചിരിക്കുന്നു. രണ്ട് ഇടത്തുനിന്ന് നമുക്ക് റെക്കോർഡ് ചെയ്യാനായിട്ട് സാധിക്കും, വീഡിയോ റെക്കോർഡ് ചെയ്യാനായിട്ട് സാധിക്കും. വളരെ ക്ലിയറായിട്ട് കാണുന്ന ഒരു ഭാഗത്താണ് ഞങ്ങളെ ആ ബോട്ട് അവിടെ അടുപ്പിച്ച് നിർത്തിയത്. ഗംഗാഹരതിയുടെ ദൃശ്യം നമുക്ക് ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമാണ്. അത് കാണുന്ന സമയത്ത് നമ്മൾക്ക്, നമ്മളും അതേ സമയത്ത് തന്നെ ചെറിയ വിളക്കുകൾ കത്തിച്ച് ഗംഗയിലേക്ക് ഒഴുക്കിവിടുന്നു. അതെല്ലാം തന്നെ ജീവിതത്തിൽ നമുക്കൊരിക്കലും മറക്കാൻ പറ്റുകയില്ല. ഗംഗാമാതാവിനെ സ്തുതിച്ചുകൊണ്ടുള്ള ഗംഗാഹരതി ദർശിക്കാൻ സാധിച്ചതിൽ ഞങ്ങൾ കൃതാർത്ഥരാണ്. ഇനിയും ഇത് വീണ്ടും കാണണമെന്നുണ്ട്. ഇവിടെ എത്ര പ്രാവശ്യം വന്നാലും അധികമാവുകയില്ല. മന്ത്രങ്ങളിൽ കൂടെയും ദീപങ്ങളിൽ കൂടെയും പൂക്കളിലൂടെയും ഗംഗാമാതാവിനോടുള്ള നന്ദിയും ബഹുമാനവും പ്രകടിപ്പിക്കലാണ് ഗംഗാഹരതിയുടെ പുറകിലുള്ള തത്വം. ഹോളി റിവറിനെ വന്ദിക്കലാണ് അതിൻ്റെ പുറകിലുള്ള തത്വം. വിശ്വേശ്വര ദർശനകര ചലമന തുമുകാശി, വിശ്വേശ്വര ദർശനകര ചലമന തുമുകാശി,
വിശ്വേശ്വര ദർശന കര ചലമന തുമകാശി. ബോട്ടിൽ കയറിയപ്പോൾ തന്നെ ഒരു താലത്തിൽ പൂക്കളും ഒരു വിളക്കുമൊക്കെ ആയിട്ട് കച്ചവടം ചെയ്യാനുള്ള കുട്ടികളുണ്ടായിരുന്നു. അവരിൽ നമ്മൾ വാങ്ങിച്ചു. ഗംഗാ ആരതി നടക്കുന്ന സമയത്ത് നമ്മളും അത് കത്തിച്ച് ഗംഗയിലേക്ക് ഒഴുക്കി വിടുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മളും നമ്മളുടെ മനസ്സുകൊണ്ട് ഗംഗാനദിയെ റെസ്പെക്റ്റ് ചെയ്യുന്നു, അതുപോലെ തന്നെ ഗ്രാറ്റിറ്റ്യൂഡ്, നമ്മുടെ നന്ദി പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഞങ്ങൾ ആ ഭക്തജനങ്ങളും അങ്ങനെ ചെയ്യണമെന്നാണ് ഒരു വിശ്വാസം. ഈ ഗംഗയുടെ ഓളങ്ങളിൽ ചാഞ്ചാടി ചാഞ്ചാടി ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ദീപങ്ങൾ മുൻപോട്ട് നീങ്ങുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. എല്ലാ ബോട്ടുകളിൽ നിന്നും ആളുകൾ ഇതേപോലെ ദീപങ്ങൾ തെളിയിച്ച് നദിയിലേക്ക് ഇങ്ങനെ ഒഴുക്കി വിടുന്നുണ്ട്. മാല പോലെ അതിങ്ങനെ ഒഴുകിപ്പോകുന്നത് കാണാൻ നല്ല രസമാണ്. എവിടേക്ക് തിരിഞ്ഞ് നോക്കിയാലും പ്രകാശപൂരിതമായ ഒരു അന്തരീക്ഷമാണ്. നേരം ഇരുട്ടിയപ്പോഴേക്ക് എല്ലാം കഴിഞ്ഞു, ഗംഗാആരതി കഴിഞ്ഞെങ്കിലും ഓരോ ബോട്ടുകളും ഡെക്കറേറ്റ് ചെയ്ത് ഇങ്ങനെ പോകുന്നതായിട്ട് കാണുമ്പോൾ നമുക്ക് അതും ഒരു ആരതിയാണോ എന്ന് നമുക്ക് തോന്നിപ്പോകും. അതുപോലെയുള്ളൊരു പ്രകാശമാനമായ അന്തരീക്ഷം, മനസ്സിന് കുളിർമ നൽകുന്ന ഒരു അന്തരീക്ഷം. പ്രായത്തെ വകവയ്ക്കാതെയാണ് പലരും ഈ യാത്രയിൽ പങ്കെടുത്തത്. എല്ലാവരും സഹകരിച്ച് ഒന്നിച്ച് നടത്തിയ ഒരു യാത്ര. അതിലേറ്റവും സുഗമമായിട്ട് പൂർത്തീകരിക്കുവാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചു. അത് കാശി വിശ്വനാഥൻ്റെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഗംഗാസ്നാനവും ഗംഗയിലെ ബോട്ടിങ്ങും ഗംഗാആരതിയും എല്ലാം ഞങ്ങൾക്കൊരു പോസിറ്റീവ് എനർജി പ്രദാനം ചെയ്തു. ഗംഗയിലെ ബോട്ടിങ്ങും ആരതിയും ഗംഗാആരതിയും ദർശിച്ചതിന് ശേഷം ഞങ്ങൾ മടങ്ങി വന്നിരിക്കുന്നു. ഇനി ഞങ്ങൾ താമസ സ്ഥലത്തേക്ക് പോകുന്നു. നാളെ യാത്ര വീണ്ടും തുടരും. ഒരു വീഡിയോയുമായിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം.